എൻ്റെ ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് മൊമെൻറ്റ്സ് ആയ 10 ദിവസങ്ങളാണ് ഇപ്പോൾ കടന്നുപോയത്. ഈ ട്രാവൽ, ഈ US ട്രിപ്പ് എന്ന ഡ്രീം ട്രിപ്പ് എൻജോയ് ചെയ്ത് വന്നത് തന്നെയാണ് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ്. എന്നെ സംബന്ധിച്ച് എൻ്റെ ലൈഫിലെ ഏറ്റവും മെമ്മറബിൾ ട്രിപ്പ് എന്ന് തന്നെ പറയാം. ഞാൻ അത്ര എൻജോയ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ കിട്ടി, ഒരു നല്ല ഫാമിലീനെ കിട്ടി. ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും എൻജോയ് ചെയ്ത് ഫ്രണ്ട്ഷിപ്പോട് കൂടി നല്ല ഓർഗനൈസ് ആയിട്ട് ചെയ്യാൻ പറ്റി. ഭയങ്കര എൻജോയ് ചെയ്തൊരു ട്രിപ്പാണത്. 10 ദിവസം ഏറ്റവും കുറവാണെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. നമ്മൾ ആ പ്രായം കണക്കിലെടുക്കാതെ ഓരോ കാര്യത്തിൽ കൊണ്ട് ഗെയിമിൽ പങ്കെടുക്കുമ്പോഴൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. ജീവിതത്തിലെ ഏറ്റവും ആഗ്രഹിച്ച ഒരു രാജ്യമാണ് അമേരിക്ക കാണണം എന്നുള്ളത്. അത് അതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ എക്സ്ട്രീം ലെവലിൽ എത്താൻ സാധിച്ചു. It didn't feel like a group trip. It felt like a family vacation because everything was so well organized. It was fun to be around people that we met as strangers, and finally we are going back home as family. And you guys did a wonderful job, and thank you so much for this.